കോണിയുണ്ട് ഇവിടെ വലിപ്പം നീളമുള്ളത് കിട്ടിയാൽ നല്ലത്. ഹായ് ഹലോ, വില്ലേജ് വുഡ്പെക്കറിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പണി ഈ അയിന് മുറിക്കാനാണ്. അത്യാവശ്യം തിരക്കില്ലാത്തൊരു സൈസിലുള്ള അയിനാണ്. 80 ഇഞ്ച് മേലെ 80-85 ഇഞ്ച് വണ്ണുള്ള അയിന്. അത്യാവശ്യം നല്ല ഉയരമുണ്ട് കേട്ടോ, കുഴപ്പമില്ലാത്ത ഉയരമുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കമ്പുകൾ കെട്ടിയിറക്കാനും അങ്ങനെയുള്ള ഇതുകളുണ്ട്. ഇവിടെ നമ്മൾ ലൈനുള്ളതുകൊണ്ട് അതിൻ്റെ ചെറിയൊരു തടസ്സം. ഈ തൈക്കൾ നല്ല രീതിയിൽ കാഴ്ച നിൽക്കുന്ന ഈ തെങ്ങും തൈ. അപ്പോൾ അത്യാവശ്യം പണിയാനുണ്ട്. കുറച്ച് 2 ഇടമുറിക്കൽ അതുമാതിരി കാട് അത്യാവശ്യം മണ്ണുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം കാടയും ഒതുക്കിയൊന്ന് എടുക്കാനുണ്ട്. അപ്പോൾ അത് ഇന്നത്തെ പരിപാടി. നമുക്കിപ്പോൾ ഒന്ന് ഇത് എത്ര ടൈം കൊണ്ട് നമുക്ക് നോർമൽ ഇത് പണിത് തീർക്കാൻ പറ്റുമോ നോക്കാം. സാധാരണ രീതിയിൽ പണിയുന്ന തന്നെ അതിന് വേണ്ടി ഞാൻ സ്പീഡാക്കാനല്ല, എന്നാലും നമുക്ക് എത്ര ടൈം നമുക്ക് ഈ അതിന് പണിയാണെന്ന് നോക്കാം. ഇന്ന് അതാണ് പരിപാടി. അത് നേരെ നമുക്ക് പണിയിലേക്ക് പോയാലോ. അപ്പോൾ നോക്കാം. നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഒരു ചെറിയ അയിന് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് കട്ട് ചെയ്ത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പണി നോക്കാം. ഇപ്പോൾ സമയം എത്രയാടാ? 8:28. തരാല്ലേ. നമുക്കിത് ഈ കൊമ്പിനെ ഇതിലിട്ട് ഞാത്തി ഇറക്കി കറക്റ്റ് ഇതിൽ ഇറങ്ങി കിട്ടിക്കോളും. കമ്പിക്ക് തടസ്സമൊന്നുമില്ല. 3-4 കൊമ്പുകളും ഒക്കെ ഒന്ന് തിരിച്ചെടുത്താൽ പരിപാടി തീരും. ജാതിപ്പണിഞ്ഞ് വേറെ കിട്ടാനില്ല. ഇവിടം വരെ കയറി വന്നപ്പോൾ കയറും കൊണ്ടുവന്നില്ല, അവിടെ മറന്നുപോയി. പക്ഷേ വല്ലാത്ത പണിയായിപ്പോയി. ഞാൻ വേറെ ശ്രദ്ധയില്ല, കയറവിടെ കൊണ്ടുവന്ന് കടയമേൽ വെച്ച്. പക്ഷേ എന്താ പറയുക, എന്താ രസം. ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാമെന്നുള്ള എളുപ്പമാണ്. തൂക്കട്ടുണ്ട്, എറിഞ്ഞെത്തോ നോക്കട്ടെ. മുമ്പൊക്കെ ശ്രമിക്കുന്നുണ്ട്. കിട്ടി. പിടിച്ചട്ടാ അവൽ കയറിട്ടോ. എന്തൊക്കെയാണ് പണി കിട്ടുന്നത്. ആവശ്യമില്ലാതെ സമയം കളഞ്ഞതാ. ഇങ്ങനെ ഒരു കഷ്ണമായിരിക്കും ഇടാം. നല്ല നീളമാണ് കൊമ്പ്. ചിലപ്പോൾ തൈരതാവും. കൈ എത്തണോടത്തുനിന്ന് വെച്ച് ഇങ്ങോട്ട് റെഡി അടിക്കാം. കിടക്കല്ലേ? ലോഡല്ലേ?
അപ്പോൾ ഇതും കൂടെ ഒരുമിച്ച് നമുക്ക് അങ്ങോട്ട് വിട്ടു കൊടുക്കാം. വലിയ പ്രശ്നമില്ല. അപ്പോൾ നല്ല ഉയരമുള്ളത് കാരണം വലിയ ബുദ്ധിമുട്ടില്ല. നമുക്കിപ്പോൾ ഈ ഞാത്തി ഇറക്കാനായിട്ട് അടിയിലത്തെ വേറെ വല്ലാണ്ട് പ്രശ്നങ്ങൾ എത്തൂല. ഇനിയിപ്പോൾ ഈ ഒരു കൊമ്പ് തന്നെ ഉള്ളൂ, തയ്യുമ്പോൾ പിടിക്കാതെ ഒന്ന് തിരിഞ്ഞ് വരണം, അത്രമാത്രം അത് നോക്കാനുള്ളൂ. നമുക്ക് തിരിഞ്ഞോളൂല്ലേ? ഒറ്റപ്പുറം തിരിച്ചാൽ മതിയാവൂലേ? നോക്കട്ടാ കമ്പിമേക്ക്. ആ दूसरे हाँ നമുക്ക് ഇതിൻ്റെ ടോട്ടലായിട്ട് എത്ര ഉണ്ടെന്ന് എന്തായാലും നാളെ നോക്കണം. മുകളിൽ പോയിട്ട് അയ കാണുന്ന ലാസ്റ്റ് കവള് വരെ എത്ര ഹൈറ്റ് നമുക്കിതിന് കിട്ടുമെന്ന് നോക്കാം. ആ ഒരു ചെറിയ കൊമ്പായിട്ട് കളയാം. എത്രയും വെയിറ്റ് വരുമ്പോൾ അവിടെ ഒതുങ്ങണില്ല, ഇറക്കാൻ അവർ കഷ്ടപ്പെടുന്നുണ്ട്. ഒരെണ്ണം കളഞ്ഞാൽ നമുക്കിത് ഇവിടെ നിന്ന് അങ്ങോട്ട് താത്തി ഒരെണ്ണം വെക്കാം. ചുംചക്ക
അടിപൊളി വീടാണ്. നമ്മുടെ കടലിൻ്റെ എല്ലാം കാറ്റാടിയാണ് ആ കാണുന്നത്. കടൽ കാണാൻ കഴിയില്ല, ഒരാല് തളിർത്ത് നിൽക്കുന്നതാണ് കാണുന്ന ഗോൾഡൻ കളർ. അതിൻ്റെ ഇടയിൽ NH പണി നടക്കുന്ന കാണണം കേട്ടോ. NH 66 പണി നടക്കണില്ല, ഹൈവേ. നല്ല പണി, നല്ല ഉയരാണ്, അടിപൊളി ഹൈറ്റ്. നമുക്ക് ഇവിടെ വരെ എന്താണ് ഉയരുന്നത് കറക്റ്റ് നോക്കാം. കയർമല അളവ് വെച്ചിട്ട് നമുക്ക് ലാസ്റ്റ് അളന്ന് നോക്കാം. നീളം കിട്ടാൻ അവിടെ നേരെ പിടിച്ചാൽ മതി. ഇങ്ങനെയുള്ള കമ്പിനെ കെട്ടിറക്കാൻ നമ്മൾ സാധാരണ ചെയ്യുന്ന കെട്ട് രീതി എന്ന് പറയണത്, അപ്പോൾ ഇതിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ മുറി പാട് വെച്ചും കെട്ടി ഇതിൽ ലോക്ക് വീഴാൻ വേണ്ടിയിട്ടാണ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കെട്ടുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെ, അതായത് മരത്തിന് ഇങ്ങനെ കയറുണ്ടാവുകൊണ്ട് ഇതിൽ കൂടെ ഇട്ട് ഇങ്ങനെ ലോക്ക് ചെയ്യാം. അടുത്തത് ഇതിനൊരു കെട്ടുകയാണെങ്കിലും ഈ രീതിയിൽ തന്നെ കെട്ടുക. തൽക്കാലം ഇവിടെ ഇടാം. നമുക്ക് ആദ്യം പാട് വെക്കാം. ഇല്ല ആയിട്ടില്ല, പാട് വെക്കട്ടെ. അത്യാവശ്യം വലുപ്പമുള്ള കൊമ്പാണ്, നല്ല ആട്ടായിരിക്കും. പാട് പരമാവധി കമ്പ് കിട്ടാവുന്ന രീതിയിൽ പൊക്കി വെക്കണം കേട്ടോ. ശേഷം കയറിനെ നമ്മൊന്ന് തിരിച്ചു കൊടുക്കാം. കയറിങ്ങനെ കിടന്നോളൂ. ഇനി നമുക്ക് ഇതിനെ പുറം വെക്കാം. ഒമ്മക്കല്ലോടെ ഏതാ ഇറക്കി വയ്ക്കുക. ഈ രീതിയിൽ ഒന്നും കയറ്റി ലോക്കായി ഇതിൽ കിടന്നോളൂ. പരമാവധി കമ്പിനെ നിർത്തി വെക്കണം. അതുമാതിരി കയറ് കിട്ടുന്നതിനെയും കറക്റ്റ് നമുക്ക് കിട്ടാനായിരിക്കണം. കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കവറിന്ന് ചാടിക്കഴിഞ്ഞാൽ നേരെ നമ്മളുടെ മേൽക്കായിരിക്കും വരാം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യേണ്ട ഒരു കെട്ടാണ്. സാധാരണ എല്ലാവരും ചെയ്യുന്ന രീതി തന്നെ, എന്നാലും ഇതിനെക്കുറിച്ച് കുറേ അറിയാത്ത ആളുകളുണ്ട്. ഇതിനെക്കുറിച്ച് പലരും ഇങ്ങനെ ഇടയ്ക്ക് സംശയങ്ങൾ ചോദിക്കുന്നതൊക്കെ പുതിയതായിട്ട് ഈ ഫീൽഡിലേക്ക് വരുന്നവരൊക്കെ. അപ്പോൾ ഈ രീതിയിലൊരു കവള് നിൽക്കുന്നുള്ളൂ. അത് കുറച്ച് കൂടിയാലും പ്രശ്നമല്ല, നമുക്ക് പരമാവധി കൂടിക്കഴിഞ്ഞാൽ അത്രയും നമുക്ക് സേഫ്റ്റിയാണ്. കുറച്ച് കെട്ടിനെ നമുക്ക് കുറച്ചും കൂടെ പൊക്കിയിടാം. അതുമാതിരി കയറിനെ പരമാവധി തിരിച്ചിടാം. എന്തായാലും ഉറപ്പായിട്ടും നമുക്കതിന് ലോഡാവും. മുറി വെക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കയറിനെ നോക്കാൻ വേണമെന്ന് മാത്രമേ ഉള്ളൂ. കൊമ്പും കൂടെ കഴിഞ്ഞാൽ ഒരുവിധം പണി ഒതുങ്ങി. പിന്നെ ഈ ഇടമുറിയാണ്, ഇടമുറിക്കുന്ന ചടങ്ങ്. നമുക്ക് ഒറ്റപ്പുറത്തുനിന്ന് ഇതേമാതിരി തന്നെ കെട്ടിയിട്ട് വെച്ചെടുക്കാം. നല്ല ഉയരമുള്ള കുടച്ചിലൊരു രക്ഷയില്ല. വച്ചാ എത്ര ആടിയാലും കുടഞ്ഞാലും മരത്തുമെന്ന് നമ്മൾ പറയില്ല കേട്ടോ. അത് ഈ സ്പൈക്കായാലും ഇറക്കായാലും നല്ല സെറ്റായിട്ട് നിന്നാൽ മതി. വേറെ ശരിക്കും നമ്മളെ ലോഡ് സ്പൈക്കുമ്പോൾ കൊടുത്ത് നിൽക്കാന്നുണ്ടെങ്കിൽ ഒരു നിലക്കും അനങ്ങൂല, അവിടെ തന്നെ ഉണ്ടാവും. ഇതിന് നമുക്ക് രണ്ടാക്കി കളയാം. ഇതിലൊരു ഇടമറിച്ച് കളയാം, അതൊരു കഷ്ണം കളയാം.
കുഴപ്പമില്ലല്ലോ. പെൻ്റല്ല, അളവ് നോക്കണം. തടി വീഴോ? എന്തായാലും ഒരു 10-30 കാല് വേണം. ഇല്ല
ചേരുന്നത്. 73 അടി. 73 അടി. ലാസ്റ്റ് ഇതിൻ്റെ അല്ല, തടിയല്ല, മറ്റേ കവള്. അപ്പം നമ്മളുടെ അതിനിടെ പണി വലിയ കുഴപ്പങ്ങളില്ലാണ്ട് അടിപൊളിയായിട്ട് തന്നെ തീർന്നു. ഏകദേശം 80 ഇഞ്ച് മേലായിട്ട് വണ്ണമുണ്ട്. 73 അടി ഉയരം നമ്മൾ അളന്നത് കറക്റ്റ് ആയ ഉയരമുണ്ട്. അത് കുറച്ച് കടയിലൊക്കെ നല്ല ടെമ്പറുള്ള അതിന് നല്ല അതിനാണ്, നല്ല മരം. ഇവരുടെ ആവശ്യത്തിന് വീട്ടിൽ ഒരു വീട് പണിക്ക് ഒരു സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് മുറിച്ചത്. ഇതിപ്പോൾ കണ്ടില്ലേ, അതൊരു 3 മണിക്കൂർ പണി, കറക്റ്റ് 3 മണിക്കൂർ കംപ്ലീറ്റ് കട്ട് ചെയ്ത് ഒതുക്കി. ഒരു അട്ടി വെച്ചില്ല, എന്നാലും കംപ്ലീറ്റ് കട്ട് ചെയ്ത് ഇങ്ങായിട്ട് ഒതുക്കി ഇങ്ങായിട്ടിട്ട് പോകണം. അപ്പോൾ അങ്ങനെ വന്ന് വെറുതെ ഒരു സമയം നോക്കിയാണ് എന്തോരം നേരം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റുമെന്നുള്ളത്. അത് വെച്ച് ഇങ്ങായിട്ട് സമാധാനത്തിന് തന്നെ പണിയെടുത്ത് അത് കംപ്ലീറ്റ് വിറകുകളൊക്കെ കട്ട് ചെയ്ത് ഫുൾ ഫിനിഷ് ചെയ്ത് ഇങ്ങായിട്ട് കഴിഞ്ഞ് 3 മണിക്കൂർ കൊണ്ട് നമ്മൾ ഫിനിഷ് ചെയ്തു. അപ്പോൾ അതാണ് ഇന്നത്തെ പണി ഉണ്ടായത്. ഇനിയിപ്പോൾ അടുത്ത കുറച്ച് ചില്ലറ പണികളൊക്കെ ഉണ്ട്, അപ്പോൾ അതായിട്ട് പോണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേമാതിരി തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.